ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൊതുകുകളെ ഓടിക്കാനുള്ള ഒരു ഈസി ടിപ്പുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ദിവസവും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് കൊതുകുകളെ കൊണ്ടുള്ള ശല്യം. ദിവസേന കൊതുകുകളുടെ അളവ് ചിലപ്പോൾ കൂടി വരാം, ചിലപ്പോൾ കുറഞ്ഞു വരാം. നമ്മൾ അതിനു വേണ്ടി ഒരുപാട് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഈ ഒരു അവസ്ഥ, ഈ കൊതുകുകൾ കൂടുന്നതും കൊതുകിൻ്റെ കുത്തുന്നതിൽ നിന്നുമൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വെളിയിൽ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സുകളും അതുപോലെ നമുക്ക് തനി നാടൻ പരീക്ഷണങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചിലപ്പോൾ ഇതൊന്നും നമുക്ക് അത്ര സക്സസ്ഫുൾ ആണെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് പറയണ്ട, നമ്മൾ റബ്ബറൊക്കെ ഒരുപാട് അടുത്തുള്ള വീടുകളാണെങ്കിൽ അവിടെയാണെങ്കിൽ കൊതുകും അതുപോലെ കൊതുകിൻ്റെ കൂട്ട് തീരെ ചെറിയ ഒരു ചെറിയ ജീവിയുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളും ഒക്കെയുള്ള വീടാണെങ്കിൽ സന്ധ്യസമയങ്ങളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെയും കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളുടെ ദേഹമെല്ലാം തടിക്കും, ചുമക്കും, ഭയങ്കര ചൊറിച്ചില്ല. ഇത് മാത്രമല്ല, ഈ കൊതുകുകൾ മൂലം ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഡെങ്കി, ചിക്കൻഗുനിയ, മലമ്പനി, പിന്നെന്താ ജപ്പാൻ ജ്വരം, അതുപോലെയൊക്കെയുള്ള നിരവധി അസുഖങ്ങൾ പരത്തുന്ന ജീവിയാണ് കൊതുക്. ഇതിൻ്റെ ഒരു ലാവ എന്ന് പറയുന്നത് തന്നെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ അത് ഇങ്ങനെ പെറ്റുവരികയിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ പരിസരം വൃത്തിയാക്കും, അതുപോലെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നതൊക്കെ കമഴ്ത്തി കളയുക. ഇതൊക്കെ നമ്മൾ സ്ഥിരം നമ്മളായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ. എങ്കിൽ പോലും ചിലപ്പോൾ ചിലയിടങ്ങളിൽ കൊതുകിൻ്റെ ശല്യം വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു ചിലവുമില്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മരത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് കൊതുകിനെ കളയാം. എന്താണെന്നല്ലേ, ആഞ്ഞിലിത്തിരി. അപ്പോൾ നിങ്ങൾ ഓർക്കും, എന്താണ് ഈ ആഞ്ഞിലിത്തിരിക്കുന്നത്? ആഞ്ഞിലിത്തിരി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, പാകമാവാത്ത, അതായത് നല്ലപോലെ കായ്ച്ച് വന്നിട്ട് പാകമാവാതെ വിളയാതൊക്കെ പോകുന്ന നമ്മുടെ ആഞ്ഞിലിച്ചക്കയില്ലേ, അതാണ്. അത് താഴെ കൊഴിഞ്ഞു വീഴുമ്പോൾ അതിനെ എടുത്ത് വെച്ച് ഉണക്കുക. ഇത് ഉണക്കി നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ സന്ധ്യസമയത്തൊക്കെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ എടുത്ത് നമ്മുടെ വീടിനുള്ളിലും വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിക്കുക, കത്തിച്ചു വെക്കുക. കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, ഇത്രയും ഗുണമുള്ളൊരു സാധനം വേറെ ഒന്നുമില്ല. കൊതുകൊക്കെ എങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ മതി, കുറേ ചത്തു വീഴും. പിന്നെ പരിസരത്തോട്ട് പോലും കൊതുക് അടുക്കത്തില്ല. പിന്നെ ഒരു കൊതുകുതിരി കത്തിച്ച് വെച്ച അതേ ഫീലും നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, അത്രയ്ക്ക് നല്ലതാണ്. ഒരു എക്സ്പെൻസീവും ഇല്ല, നമുക്ക് ഒരു പൈസയും മുടക്കണ്ട. അവിടെ കിടക്കുന്ന സാധനം വെറുതെ പറക്കിയെടുത്തൊന്ന് ഉണക്കി സന്ധ്യസമയത്ത് രണ്ടോ മൂന്നോ എണ്ണം കത്തിച്ച് വെച്ചാൽ മതി. അതിൻ്റെ ആ പുകയും ആ സ്മെല്ലും കൊണ്ട് കൊതുകുകളൊന്നും തന്നെ വരത്തില്ല. നമ്മൾ ഒരുപാട് സാധനങ്ങൾ വെളിയിൽ നിന്ന് പൈസ കൊടുത്തും പുകയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു അങ്ങാടി മരുന്ന് പോലത്തെ സാധനമൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ട്. ഒന്നും ചെയ്യണ്ട, ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ആഞ്ഞിലിയിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന ഇത് എടുത്ത് ജസ്റ്റ് ഒന്ന് ഉണക്കി അത് വൈകുന്നേരം ഒന്ന് കത്തിച്ചാൽ മാത്രം മതി. അതിൻ്റെ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ലതാണ്. വളരെ എളുപ്പം നമുക്ക് കൊതുകുകളെ എന്താ ഇല്ലാതാക്കി കളയാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണിത്. കൊതുക് നശീകരണത്തിന് ഈ ഒരു മാർഗം വളരെ ഫലപ്രദമാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.